നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ ഒരു ഭീകരമായ കൊലപാതകം സെൻറ് തോമസ് കോളേജ് പാലയിൽ നടന്നത്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന ഫുഡ് ടെക്നോളജിക്ക് വേണ്ടി പഠിക്കുന്ന കോഴ്സിന് വേണ്ടി പഠിക്കുന്ന നിധീനയും അതേപോലെ അഭിഷേകും, ഇതിൽ അഭിഷേക് നിധീനയുമായിട്ടുള്ള പ്രണയ നൈരാശ്യം മൂലമാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഈ കൊലപാതകം വളരെ ആസൂത്രിതമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ കൊലപാതകം നടന്നതിൻ്റെ ഓരോ ഭാഗവും പരിശോധിച്ച് കഴിഞ്ഞാൽ അഭിഷേക് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കത്തിയുമായിട്ട്, അതായത് പേപ്പർ കട്ട് ചെയ്യുന്ന ബ്ലേഡുമായിട്ട് വന്നിരിക്കുന്നത്. പേപ്പർ കട്ട് ചെയ്യുന്ന ബ്ലേഡ് എന്ന് പറഞ്ഞാൽ അതീവ മൂർച്ചയുള്ള സാധനമാണ്. ഇത് ശരീരത്തിലെവിടെയും മുറിച്ചു കഴിഞ്ഞാൽ ആൾ മരിക്കണം എന്നില്ല. എന്നാൽ ശരീരത്തിൻ്റെ പ്രധാന ഭാഗമായ കഴുത്തിലെ ഞരമ്പ് മുറിച്ചു കഴിഞ്ഞാൽ ആൾ ഓൺ ദ സ്പോട്ട് മരിക്കും. അതിൻ്റെ അത് കൃത്യമായ ചികിത്സ ഓൺ ദ സ്പോട്ട് കിട്ടുന്നില്ലെങ്കിൽ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചികിത്സ, മിനിറ്റുകൾക്കുള്ളിൽ ചികിത്സ കിട്ടിയില്ലെങ്കിൽ ആൾ മരിച്ചു പോകും. ഇത് കൃത്യമായി ശരീരത്തിൽ പെട്ടെന്ന് മുറിക്കാൻ അങ്ങനെ കഴിയില്ല. ഈ വെയിന വഴി കട്ട് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അറിയണം, ഒരാൾക്ക് കൃത്യമായി നേരത്തെ പഠിച്ചിരിക്കണം. ഈ വെയിൻ കട്ട് ചെയ്താലാണ് ഒരാളെ ഇങ്ങനെ കൊല്ലാൻ, എളുപ്പത്തിൽ കൊല്ലാൻ പറ്റുക എന്നുള്ളത്. അതായത് ഇവിടെ അഭിഷേക് നിധീന ഈ സംഭവത്തിൽ അഭിഷേക് നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് ശേഷമുണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രകൃതവും, അദ്ദേഹം ഡിസൈഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ബ്ലേഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ ബ്ലേഡ് കൊണ്ടുവന്ന് മുറിച്ച രീതിയാണ് പ്രധാനം. ആ കുട്ടിയെ തള്ളിയിടുന്നു. ഈ പഞ്ചഗുസ്തി ചാമ്പ്യനായ ശക്തിയുള്ള അഭിഷേകന് ആ കുട്ടിയെ തള്ളിയിട്ട ശേഷം കഴുത്തിലെ ഞരമ്പാണ് മുറിച്ചിരിക്കുന്നത്. ഈ കഴുത്തിലെ ഞരമ്പിൻ്റെ പ്രത്യേകത, ശരീരം ഉത്തേജിപ്പിക്കപ്പെടുമ്പോൾ, അതായത് ശരീരത്തിൽ പെട്ടെന്ന് വികാര പ്രകടനങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വെയിൻ ബൾജ് ചെയ്ത് നിൽക്കും. ഈ ബൾജ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അവിടെ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ഒരു ബ്ലേഡ് കൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണെന്ന് മെഡിക്കൽ വേൾഡിൽ, അതായത് നെറ്റിൽ പോയാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ അഭിഷേക് കൃത്യമായി എങ്ങനെ കൊലപാതകം നടത്താമെന്ന് പ്രീ പ്ലാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കഴുത്തിലെ വെയിൻ തന്നെ അവൻ കട്ട് ചെയ്യില്ല. അപ്പോൾ അത്രയും കൃത്യമായിട്ട് കഴുത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊന്നും തന്നെ കട്ട് ചെയ്തില്ല, ആ വെയിനാണ് കട്ട് ചെയ്തത്. ആ വെയിൻ കട്ട് ചെയ്യണമെങ്കിൽ അവൻ വളരെ വിദഗ്ധമായ അതിന് മുമ്പായിട്ട് തന്നെ ശരീരത്തിലെ എങ്ങനെ ഒരാളെ കൊലപാതകം ചെയ്യാം, എളുപ്പത്തിൽ കൊലപാതകം ചെയ്യാം എന്ന് അവന് ഒരു സൈക്കാട്രി പേഷ്യൻ്റായി മാറിയിട്ടുണ്ട്. ഈ അഭിഷേക് എന്ന് പറയുന്ന വിദ്യാർത്ഥി മുമ്പ് തന്നെ ഈ പ്രണയ നൈരാശ്യം മൂലം ഈ കുട്ടിയുമായിട്ടുള്ള പ്രണയം അത് സൈക്കാട്രി പേഷ്യൻ്റായി മാറുകയും അതിൻ്റെ ഉള്ളിൽ ഒരു കൊലപാതകയായി വളരുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊലപാതകയാണ് സത്യത്തിൽ ആ സമയത്ത് കൊലപാതകം ചെയ്യുന്നത്. ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ആ കുട്ടി രണ്ട് ദിവസം മുമ്പ് പിടിച്ചു പറിച്ചു കൊണ്ടുപോയ മൊബൈൽ പിടിച്ചു വാങ്ങുന്നു. ആ പിടിച്ചു വാങ്ങുന്ന ആ കുട്ടിയുണ്ട് നീ ഏത് ആളായിട്ടാണ് പ്രണയം എന്ന് പറയുന്നു. അതിനുശേഷം ആ മൊബൈൽ തട്ടിക്കൊണ്ടുപോയതിൻ്റെ രഹസ്യമുണ്ട്. അതിൽ വന്നിരിക്കുന്ന മെസ്സേജുകളും മറ്റുള്ള കാര്യങ്ങളും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് മൊബൈൽ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. ആ മൊബൈൽ കൊണ്ടുവന്ന് അവന് ആ മനസ്സിൻ്റെ ഉള്ളിൽ അവൻ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇവിടെ മറ്റു ഏതോ ഒരു പയ്യനുമായിട്ട് ലവ് അഫെയറിലാണെന്നും അതുവന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവൻ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമാണ് ഈ നിധീനയോട് കാഴ്ചവെച്ചിട്ടുള്ളത്. അത് അവൾ നിഷേധിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മാനസിക വൈകല്യമായിട്ടാണ് ഇവിടെ അവൻ സൈക്കാട്രി പേഷ്യൻ്റായി മാറിയിരിക്കുന്നതെന്ന് വ്യക്തം. ഒരു മുൻ പഞ്ചഗുസ്തി ചാമ്പ്യനായ, സംസ്ഥാന ചാമ്പ്യനായ അഭിഷേക് ഇത്തരത്തിൽ ആയിക്കഴിഞ്ഞ ശേഷമാണ് വെൽ പ്ലാൻഡ് ആയിട്ട് നേരത്തെ തന്നെ ഈ കുട്ടിയെ എങ്ങനെ കൊലപാതകം ചെയ്യാം എന്നൊരു പഠനം നടത്തിയിട്ടുണ്ടാവണം. ആ പഠനം നടത്തിയതിൻ്റെ പേരിൽ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ശരീരത്തിൽ ഈ ഇന്നന ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുകയും ശരീരശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുകയും നെറ്റിൽ ഇത്തരം കാര്യങ്ങളെ, കൊലപാതകങ്ങളെക്കുറിച്ച് വരുന്ന ഭാഗങ്ങളെല്ലാം പഠിച്ച് ആയിരിക്കാം ഇദ്ദേഹം ആ കഴുത്തിലെ ഞരമ്പ് മാത്രം മുറിച്ചത്. ആ ഞരമ്പ് മുറിച്ചാൽ കൃത്യമായിട്ട് അറിയാം, മെഡിക്കൽ ലോകത്തിലുള്ള ഡോക്ടർമാർക്ക് അറിയാം, വെയിൻ മുറിച്ചു കഴിഞ്ഞാൽ കുട്ടി ഓൺ ദ സ്പോട്ട് തീർന്നു പോകുമെന്നുള്ളത്. ആരാണെങ്കിലും ശരി, എത്ര വലിയ കൊലക്കൊമ്പനാണ് ശരി, ആ നിമിഷ നേരം കൊണ്ട് തീരുമെന്നുള്ള കൃത്യമായിട്ടുള്ള അറിവാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവന് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അവൻ ആ കൊലപാതകം നടത്തിയ ശേഷം അവൻ അതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അവൻ്റെ ആ പ്രശ്നങ്ങൾ തീർന്നു. അവൻ നിസ്സംഗനായി ഇരിക്കുകയായിരുന്നു. കാരണം അവനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. അവൻ ആരെയും ഉപദ്രവിക്കാനോ വേറെ ആരോടെങ്കിലും താവാനോ ഒന്നും തയ്യാറായിരുന്നില്ല. പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്തൊന്നും അവന് ഭാവമാറ്റം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതായത് അവൻ കൃത്യമായിട്ട് കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്
സെൻറ്റ് തോമസ് പാല കോളേജിലെ വിദ്യാർത്ഥിനിയായ നിധിനിയ എന്ന ദേവുവിനെ കൊന്നത് എന്നുള്ള കാര്യം സംശയമില്ല. അതായത് അതും പ്രത്യേകം മനസ്സിലാക്കേണ്ട, എത്ര ക്രൂരമായിട്ടാണ് കൊന്നത് നോക്കണം. അവൻ കൊടുത്ത മൊബൈലിൽ നിന്ന് അമ്മയെ വിളിച്ച് പറയുകയാണ്, വിളിച്ച് പറയുകയെന്ന സന്ദർഭത്തിൽ ആ ശബ്ദമെല്ലാം അമ്മ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴുത്ത് മുറിച്ച ശേഷം, വെയിൻ മുറിച്ച ശേഷം ഉണ്ടാകുന്ന ശബ്ദങ്ങളെ, കരച്ചിലെല്ലാം കേൾക്കുക എന്ന് പറയുന്ന ഒരു ഭീകരമായ അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് ഇതേപോലെ സമാനമായ പല കൊലപാതകങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. അല്ലെ, ഏറ്റവും പ്രധാനം ഡോക്ടർ ഓമന, അതായത് ഊട്ടി റെയിൽവേയിൽ റൂമെടുത്ത് അവിടെ വെച്ച് വിദഗ്ധമായി കൊലപ്പെടുത്തിയ ശേഷം ആദ്യം ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, ഘട്ടംഘട്ടമായി ശരീരത്തിൽ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, എന്നിട്ട് ശരീരത്തിലെ രക്തത്തിൻ്റെ രക്തം ബ്ലോക്ക് ചെയ്യിക്കുന്നു, രക്തം ബ്ലോക്ക് ചെയ്യിക്കാനുള്ള രക്തം കട്ട പിടിക്കാനുള്ള ഇഞ്ചക്ഷൻ ചെയ്യുന്നു. അതിനുശേഷം ആദ്യം മയക്കിക്കെടുത്താനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, അതിനുശേഷം വിദഗ്ധമായിട്ട് മറ്റൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് ബ്ലഡ് കോട്ട് ചെയ്യിക്കുന്നു. ആ ബ്ലഡ് കോട്ട് ചെയ്ത ശേഷം അയാളെ കഷ്ണം കഷ്ണമായി മുറിച്ച് ബാഗിലാക്കുന്നു, പോളിത്തീൻ ബാഗിലാക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഒരു കാറ് വിളിച്ച് പല സ്ഥലങ്ങളെ കൊണ്ടിടാൻ ശ്രമിക്കുന്നു. അവസാനം ഒരു സ്ഥലത്തെത്തിയപ്പോൾ, ഘട്ടം ഘട്ടമായി മാറിയപ്പോൾ, കാറ് ഓടിച്ചിരുന്ന ആൾക്ക് ഒരു സംശയം തോന്നുകയും മണം ഒന്ന് സംശയം തോന്നുകയും അത് മറ്റൊരു കാറിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് പിടികൂടുകയും ചെയ്യുന്നു. അതിൽ ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, തൻ്റെ കാമുകനായിരുന്ന ആള് തന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയതോടുകൂടിയിട്ടാണ് അവർ ഊട്ടിയിൽ വന്നതും കാമുകനോടൊത്ത് കഴിഞ്ഞാന്നുള്ള പറഞ്ഞ് അവിടെ എത്തിയതും. അതിലെ പ്രതികാര ദാഹമായിരുന്നു. ഒരു സൈക്കാട്രി പേഷ്യൻ്റായി മാറിയിരുന്ന ഓമനയാണ് അത് ചെയ്തിരുന്നത്. അതിനുശേഷം അവർ ജാമ്യത്തിലിറങ്ങുന്നു. ജാമ്യത്തിലിറങ്ങി ക്രൈമിൻ്റെ ഓഫീസിൽ എന്നെ കാണാൻ വരുന്നു. എന്നെ കണ്ട ശേഷം അവർ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ അവർ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം വെളിപ്പെടുത്താനാണ് അവർ വന്നിരുന്നത്. എന്നാൽ എൻ്റെ വിശദമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അവരോട് വളരെ ഇതായി പറഞ്ഞു, നിങ്ങൾ സ്വന്തമായി പറഞ്ഞോ, എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. വളരെ സ്വാധീനിപ്പിച്ച് അവർ കൃത്യമായി പറഞ്ഞു, അവർ കൊലപാതകം നടത്തിയതാണ്, പ്രീ പ്ലാൻഡാണ്, കൊലപാതകം എങ്ങനെ ചെയ്യണമെന്ന് അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ കൊലപാതകം ചെയ്ത് കൃത്യമാക്കി അതിനുശേഷമാണ് അവിടെ കൊണ്ടുപോയി ആദ്യം ഇഞ്ചക്ഷൻ കൊടുക്കുന്നു, മയക്കിക്കെടുത്താനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നു ആ യുവാവിന്, അതിനുശേഷം ബ്ലഡ് കോട്ട് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. അങ്ങനെ പിന്നെ പീസ് പീസാക്കി അവർ കഷ്ണം കഷ്ണമാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അവർ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. കാറിൽ കയറ്റി കൊണ്ടുപോയ ശേഷം ഒരു മറ്റൊരു കാറിലെ സംശയം തോന്നിയ അദ്ദേഹം കാർ ഡ്രൈവർ പെട്രോൾ ഒഴിക്കാൻ പെട്രോൾ പമ്പിൽ കയറുന്നു. ഇപ്പോൾ കയറുന്ന സമയത്ത് ഡിക്കി തുറക്കുമ്പോഴാണ് സ്മെല്ല് വരാൻ തുടങ്ങുന്നത്. അദ്ദേഹം അപ്പോൾ മറ്റൊരു കാറിന് ഓർഡർ ചെയ്യുന്നു. മറ്റൊരു കാറിലേക്ക് കയറ്റുന്നതിന് മുമ്പ് അദ്ദേഹം പോലീസിനെ അറിയിക്കുന്നു. പോലീസിനെ അറിയിച്ചിട്ട് ഇവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും, ഇവരെ മുങ്ങുന്നു, അല്ല അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നീട് അവർ ജാമ്യത്തിൽ ഇറങ്ങുന്നു വിദഗ്ധമായിട്ട്, കാരണം ഇവരൊരു സൈക്കാട്രി പേഷ്യൻ്റാണെന്ന് മനസ്സിലാക്കിയതോടെയും സാഹചര്യ തെളിവുകൾ ഇവരാണ് നടത്തിയത് തെളിവില്ലാത്തത് കൊണ്ടും ജാമ്യത്തിൽ ഇറങ്ങുന്നു. അങ്ങനെയാണ് ക്രൈമിൻ്റെ ഓഫീസ് കോഴിക്കോട് വരുന്നത്. പിന്നീട് അവിടുന്ന് നിന്ന് മുങ്ങിയ അവർ പിന്നീട് പോലീസ് ജാമ്യം കിട്ടാത്ത ഒരാളെന്നുള്ള രൂപത്തിൽ അവർ മുങ്ങുന്നു, പോലീസ് തെരഞ്ഞു വരുന്നു. അതിനിടയിൽ അവർ മലേഷ്യയിലേക്ക് കടക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത വന്നു, മലേഷ്യയിൽ ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് താഴേക്ക് പതിച്ച വ്യക്തി ഈ ഡോക്ടർ ഓമനിയാണെന്നുള്ളത്. അന്ന് അവർ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ ക്രൈമിൽ ആ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു, കൃത്യമായിട്ട് അവർ പറഞ്ഞ സ്റ്റോറി. പക്ഷേ അതിൽ എൻ്റെ ചോദ്യങ്ങൾക്ക് വളരെ വിദഗ്ധമായി, വളരെ അവർ തന്ത്രപരമായി അവർ സംസാരിച്ച് അവരത് കൊലപാതകം നടത്തിയതാണെന്ന് എൻ്റെ അടുത്ത് വളരെ വ്യക്തമാക്കിയ ഒരു സംഭവമാണ്. ഇതേപോലെ ഒരു സംഭവമാണ് ഇവിടെ ഒരു സൈക്കാട്രി പേഷ്യൻ്റായി മാറിയ അഭിഷേക് ഇവിടെ വെൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് കൊലപാതകം നടത്തിയതിൻ്റെ കാര്യമാണ് ഇവിടെ നടന്നത്. അവൻ പ്രണയത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അവളോടുള്ള ഒരു അത് കൂടി ഒരു അവൻ വിരോധം കൂടി അവൾ മറ്റൊരാളെ പ്രേമിക്കുന്നു എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന കൃത്യമായിട്ട് നടത്തിയ ഒരു കൊലപാതകം തന്നെയാണ് ഇതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല.